അസ്സലാമലൈക്കും. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് ശനിയാഴ്ചയിലെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് മദ്രസയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് 5, 6, 7 ക്ലാസ്സുള്ളവർക്കൊക്കെ പരീക്ഷയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ ലീവാണ് മദ്രസയിൽ. അപ്പോൾ ഇന്ന് കുറച്ച് വൈകിട്ടാണ് കേട്ടോ എണീറ്റത്. അപ്പോൾ വേറെ ഷോർട്ടർ വെട്ടാനൊക്കെ പോയി. അപ്പോൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് നേരം കിടന്നു കേട്ടോ. പിന്നെ അതന്ന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അത് ബെല്ലച്ചായും. അപ്പോൾ ഇന്ന് വീട്ടിൽ പോകുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ് കേട്ടോ വീട്ടിൽ പോകുന്നത്. അപ്പോൾ വേഗം പിന്നെ ചടപടാന്ന് പണികളൊക്കെ തീർക്കുകയാണ്. അപ്പോൾ വേഗം പുട്ടുണ്ടാക്കിയിട്ടാ. അപ്പോൾ ചൂട് പുട്ടിൽ ഇതുപോലെ നെയ്യ് ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് അങ്ങനെയൊക്കെ കഴിക്കണ്ട. അപ്പോൾ ഇന്ന് കറികളൊന്നുമില്ല. ഇന്ന് പുട്ടും പുട്ടിന് നെയ്യാണ് കേട്ടോ. പിന്നെ നല്ല ബെല്ലമൊക്കെ ഇട്ട കട്ടൻ ചായയും കേട്ടോ. അപ്പോൾ ഇന്നലെ വരെ എൻ്റെ വീഡിയോ കണ്ട് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ പോകാനുള്ളതൊക്കെ റെഡിയായി. ഇത് കുറച്ച് പുളിയാണ് കേട്ടോ. അതെൻ്റെ താത്താൻ്റെ മോൾക്കുള്ളതാണ്. കുരു കുത്തിയിട്ടില്ല. അതിന് അവൾ അവിടെ പോയിട്ട് കുരു കുത്തിക്കോളും കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് 2:20 ഇവിടുന്ന് പട്ടാമ്പിയിൽ നിന്ന് ഒരു ബസ്സുണ്ട്. അതിൽ കയറിയ കറക്റ്റ് നെന്മാറ ബസ്സാണ്. കൊല്ലംകോട് പോകുന്ന ബസ്സാണ് കേട്ടോ. എൻ്റെ വീട്ടിൻ്റെ അവിടെ തന്നെ പോയി ഇറങ്ങാം. പിന്നെ അവിടെ നിന്ന് ഒരു 30 രൂപ ഓട്ടോ ചാർജ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ പട്ടാമ്പിക്ക് പോകാനുള്ള ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ 2:30 എത്തണം കേട്ടോ. അതായത് കാടാമ്പുഴ വണ്ടി. കാടാമ്പുഴയിൽ നിന്ന് വരുന്നതാണ് മയിൽവാഹനം. വളാഞ്ചേരി കാടാമ്പുഴയിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ വീട്ടിൽ 1:50 വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇല്ല കേട്ടോ. ഞാനും കുട്ടികൾ മാത്രമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ത്രില്ലടിച്ചിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്നുള്ളൊരു വരവല്ലേ. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് പോകാമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമൊക്കെ ആയിട്ട്. പിന്നെ ചൊവ്വാഴ്ചയാണ് മദ്രസയുള്ളത്. അപ്പോൾ 2 ദിവസം ലീവും ഉണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. പിന്നെ കുട്ടികൾക്ക് കുട്ടികളൊക്കെ ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ വരികയാണ്. പിന്നെ അങ്ങനെ ഞങ്ങളിതാ പട്ടാമ്പി ബസ് സ്റ്റാൻഡിലൊക്കെ എത്തി. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ വന്നിട്ടൊക്കെയാണ് ഈ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ഉറക്കനെയൊന്നും നമുക്ക് വോയിസ് കൊടുക്കാൻ പാടില്ല. ചുറ്റും വീടൊക്കെ ഉള്ളതാണ്. പിന്നെ അപ്പുറത്ത് കുട്ടികളൊക്കെ ഉറങ്ങുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പട്ടാമ്പി ബസ് സ്റ്റാൻഡിലൊക്കെ വന്ന് കുട്ടികൾക്ക് ഓരോ ചെറിയ ഫ്രൂട്ടിയൊക്കെ മേടിച്ചു കേട്ടോ. 10 രൂപേൻ്റെ അതൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്റ്റാൻഡിൽ അപ്പുറത്തൊന്നും പോയി ഇരുന്നില്ല. കാരണം കൊല്ലംകോട് ബസ് വന്ന ഈ ഭാഗത്താണ് കേട്ടോ നിൽക്കുക. അപ്പോൾ അവിടെ തന്നെയാണ് കേട്ടോ ഞങ്ങൾ നിന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ബസ്സിലൊക്കെ കയറി പിന്നെ ഒറ്റപ്പാലം എത്തിയിട്ടാ. ഒറ്റപ്പാലം കഴിഞ്ഞിട്ട് പിന്നെ ഒറ്റപ്പാലത്ത് ഒരു 15 മിനിറ്റ് ബസ് നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയം നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കുകയൊക്കെ ചെയ്യാം. ഇറങ്ങിപ്പോയിട്ടൊക്കെ മേടിക്കാം. അപ്പോൾ നമ്മൾ പിന്നെ വെള്ളമൊക്കെ നേരത്തെ തന്നെ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മളവിടെ ഇറങ്ങിയൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളുടെ അവിടെ ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് ഓട്ടോ എടുത്തിട്ട് വരികയാണ് കേട്ടോ എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇത് എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. അപ്പോൾ ആദ്യം അങ്ങനെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. ആ അമ്പലമൊക്കെ കഴിഞ്ഞ് പിന്നെ 2 സൈഡും പാടമാണ്. അപ്പോൾ ഇത് നമുക്ക് ശരിക്കും ഇങ്ങനെ നടന്ന് വരുമ്പോൾ നമുക്കതൊരു ഇതായി തോന്നില്ല. പക്ഷെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ വല്ലാത്തൊരു അതിശയം പോലെ തോന്നിട്ട് നമ്മുടെ നാട് ഇത്രയും നല്ല മനോഹരമാണല്ലേ, എത്ര നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ നമുക്ക് തോന്നുന്നുണ്ടാ. അപ്പോൾ 2 സൈഡും നെൽപ്പാടങ്ങളാണ്, നടുവ് റോഡുണ്ട്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം സമയത്തൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ പോയി ഇരിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുത്തന്തറ പറഞ്ഞ ഗ്രാമത്തിൽ അങ്ങോട്ട് എത്താറായി. അപ്പോൾ 5:20 ഈ ബസ് ഞങ്ങൾ സ്റ്റോപ്പിലെത്തി കേട്ടോ. ഞങ്ങൾ 2:30 അവിടെ നിന്ന് കയറി, 2:30 കയറി 5:20 ഇവിടെ എത്തി. ഭയങ്കര സ്പീഡിൽ വരുന്ന ഒരു ബസ്സാണ് കേട്ടോ ഈ മയിൽവാഹനം കാടാമ്പുഴ പറയുന്ന ബസ്. അത്രയും സ്പീഡാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്താറായപ്പോൾ കുട്ടികളൊന്ന് വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ പുത്തന്തറ പള്ളി, ജുമാ മസ്ജിദ് പള്ളി, പിന്നെ പള്ളി കഴിഞ്ഞ് 2 വീട് കഴിഞ്ഞ് 3ാമത്തെ വീട്. അപ്പോൾ ഇതിന് മുൻപ് എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും അല്ലേ. പിന്നെ ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. പിന്നെ താത്താൻ്റെ മോള് നല്ല വറുത്തരച്ച സാമ്പാറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ഇരുമ്പാമ്പുളി അച്ചാറും ഉണ്ടായിരുന്നു. അപ്പോൾ വന്ന് മേലൊക്കെ കഴുകി കഴിഞ്ഞത് ആദ്യം ഞങ്ങൾ 3 പേര് 4 ആളും ചോറ് കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. രാവിലെ കുറച്ച് പുട്ട് മാത്രമല്ല അവിടെ നിന്ന് കഴിച്ചത്. അങ്ങനെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ചായ കുടിയൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ ഒന്ന് ഹാപ്പി ആയിട്ട് മുൻഭാഗത്തൊക്കെ ഒന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ കുട്ടികൾക്ക് ഇവിടെ എത്തി പറഞ്ഞ സ്വർഗം കിട്ടിയ പോലെയാണ് കേട്ടോ അവർക്ക്. അപ്പോൾ അവർ താങ്കളുടെ മക്കളൊക്കെ ആയിട്ട് റോട്ടിലൊക്കെ ഇറങ്ങി കളിക്കുകയാണ്. അയാൻകുട്ടിയും അവൻ്റെ ഒപ്പം ഇറങ്ങി ഓട്ടമാണ് കേട്ടോ.